ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പുളിശ്ശേരി റെസിപ്പി ആയിട്ടാണ്. പഴം ഉപയോഗിച്ചു കൊണ്ടുള്ള പുളിശ്ശേരി. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഇത് നല്ല പഴുത്ത രണ്ട് ഏത്തപ്പഴം, അതിൻ്റെ നടുക്കുള്ള കറുത്ത ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്. വലിയ ഏത്തപ്പഴമാണെങ്കിൽ ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. അധികം പുളിയില്ലാത്ത തൈര് ഒരു കപ്പ്, രണ്ട് പച്ചമുളക്, ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കടുക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള കടുക്, മുളക്, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് പഴം വേവിച്ചെടുക്കാം. അതിനായിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ചു കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴവും ആവശ്യത്തിന് വെള്ളവും പച്ചമുളകും ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്കിനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പുളിശ്ശേരിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയിലെ ജാറിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അതായത് കണ്ടോ, ഇങ്ങനെ അരഞ്ഞാൽ പോരാ, നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കും. ഇതായതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് പഴം വെന്തോ എന്ന് നോക്കാം. ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടിട്ടതിന് ശേഷം പുളിശ്ശേരി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ തൈര് ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് തൈര് ഒഴിച്ചിട്ട് ഒന്ന് പ്രസ് ബട്ടൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നേരം അടിക്കരുത്, വെള്ളമായി പോവും. ഇത് തൈരിലെ കട്ടകൾ മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടിളക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുളിശ്ശേരി കടുക് വറുക്കാനായിട്ട് ഗ്യാസ് കത്തിച്ചൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടാവുമ്പോഴേക്കും കടുക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോഴേക്കും എടുത്തു വച്ചിരിക്കുന്ന വെച്ചാൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്നിളക്കി കൊടുക്കണം. ഇതാ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പഴം പുളിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു.